ഹായ്, വെൽക്കം ബാക്ക്. എന്തുള്ള വിശേഷമോ? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? എല്ലാവരും സേഫായിരിക്കുക. ഇന്നും ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. ആരൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അതിനു വേണ്ടി നമുക്കിവിടെ 2 ബ്രെഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ച ശേഷം 3 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഫോർക്ക് വെച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫോർക്ക് കൊണ്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർക്കാം. ഇനി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുക്കാം. ബട്ടർ മെൽട്ടായി വന്ന ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടിച്ച് വെച്ച് 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ പിസ്സ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഇന്നുണ്ടാക്കിയ എഗ് ബ്രെഡ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.